ഹായ് ഫ്രണ്ട്സ്, നിവിതാസ് കുക്കിംഗ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു ഞായറാഴ്ച എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല കേട്ടോ, ഫുഡിൻ്റെ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങളുടെ ഒരു ദിവസത്തെ ഞായറാഴ്ച. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് സാമ്പാറും ഇഡ്ഡലിയും കൂടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണം ഇതേപോലുള്ള വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പുമൊക്കെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന ടൈമിൽ ഞാൻ ഇന്നലെ ഒരു 2 നാഴി അരിയും ഒരു 1/4 നാഴി ഉഴുന്നും ഒരു 2 ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് കുതിർത്ത് തലേ ദിവസം അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു രാത്രി മുഴുവനും ഇരുന്ന് അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലൊരു പാകം ആണ് വേണ്ടത്. ഓവറായിട്ട് വെള്ളമൊന്നും ചേർക്കരുത്, അല്ലെങ്കിൽ ഒത്തിരി വെള്ളം അങ്ങ് ചേർന്ന് പോയാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗം അപ്പോൾ നന്നായിട്ട് തന്നെ ഇപ്പോൾ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇഡ്ഡലി ചെമ്പ് അടപ്പത്ത് വെച്ചിട്ട് ഞാൻ ആ തട്ടിൽ എണ്ണയൊക്കെ തൂത്ത് അത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാ കുഴികളിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേകാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ സാമ്പാർ എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇത് വേവാകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള വറ ഒന്ന് താളിച്ച് നമുക്ക് ഈ സാമ്പാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് ചാലിച്ച് കൊടുക്കുക, ഒന്ന് ഇങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കുക. ഈ സമയത്ത് ഒരു ചെറിയ ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് കടുക്, കുറച്ച് ഉലുവ ഒക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് വറ പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് ഒരു 2 കൊല്ലമുളകും കുറച്ച് ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ വെണ്ടക്ക സാമ്പാറിൽ വേവിക്കാനായിട്ട് ഇട്ടിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യുക. മാക്സിമം നമ്മൾ വെണ്ടക്ക ഇതേപോലെ ഒരു 2 വെണ്ടക്കയാണ് ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഇതിൽ ചേർത്ത് വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഈ സമയത്ത് നമ്മുടെ ഇഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൂ പോലത്തെ ഇഡലി, എങ്ങും തട്ടിലൊന്നും പെട്ടെന്ന് പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു തട്ടുകൂടി വെച്ച് കൊടുത്ത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്കത് കോരി ഒഴിച്ചതിന് ശേഷം നമ്മുടെ വെണ്ടക്കയൊക്കെ ഈ സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. പച്ചവെള്ളം മാക്സിമം ഇങ്ങനെയുള്ള സാധനത്തിൽ ഒഴിക്കാതിരിക്കുക. അപ്പം പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. അപ്പോൾ ഞാൻ രാവിലെ മിക്കവാറും എഴുന്നേൽക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ ഒഴിക്കാനായിട്ട് വെള്ളം തിളപ്പിച്ച് മാറ്റി ഒരു ജഗ്ഗിൽ വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ഈ സമയത്ത് ഉപ്പിൻ്റെ ഭാഗമൊക്കെ നോക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കേണ്ടത് പിഴിപുളിയാണ്. അപ്പോൾ ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഏകദേശം ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് റെഡിയാവും. നമ്മൾ ഇതിൻ്റെ അകത്ത് ചേമ്പും വെണ്ടക്കായൊക്കെ ചേർത്ത കൊണ്ട് തന്നെ നല്ല കുറുക്കുള്ള സാമ്പാറാണ്. ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ പരിപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. പരിപ്പില്ലാത്ത സാമ്പാറാണ്. പരിപ്പുള്ള സാമ്പാർ ഞാൻ വെച്ച് ഇട്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ ഇത് പരിപ്പില്ലാത്ത സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഇഡലിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സാമ്പാറാണ്. അപ്പോൾ നമ്മുടെ സാമ്പാറും ഇഡലിയൊക്കെ റെഡിയായി. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് പോകാം. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാമ്പാറും ഇഡലിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അവിയൽ ഉണ്ടാക്കണം ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഷ്ണങ്ങളൊക്കെ, ഒരുവിധപ്പെട്ട എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ, ചേനയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തൊക്കെ കൂടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു 2 കറിവേപ്പില,
ഒരു 2 പച്ചമുളക്, 2 പച്ചമുളകല്ല, നിങ്ങൾക്കിപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ അതനുസരിച്ച് പച്ചമുളക് ഇടുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചെന്നാൽ ഓവറായിട്ട് വെള്ളം ചെല്ലുമ്പോഴത്തേക്ക് ഇത് വെറുതെ ഉടഞ്ഞു പോകും. അങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല. അവിയൽ ഒരു 3/4 ഭാഗം വേവിൽ മാത്രമേ കഷ്ണങ്ങൾ ഉടയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയത്ത് ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം അടപ്പത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളക്കേണ്ട. ഈ സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇടുന്നത് ജയാരിയാണ് ഇന്നിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് അവിയലിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് നല്ല ജീരകം എന്ന് വെച്ചാൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. കണ്ടോ ഇതേപോലെ. ഈ സമയത്ത് കുറച്ച് പണികളൊക്കെ കൂടി എൻ്റെത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് തുണിയൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് എൻ്റെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് എന്താ പറയുക, ബീൻസ് തോരൻ ഉണ്ടാക്കണമെന്ന് എനിക്ക് ഒരു ചെറിയ മോഹം. അപ്പോൾ ഒരു പിടിയോളം ബീൻസ് എടുത്ത് ഞാൻ അരിഞ്ഞെടുത്തായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു പാനടപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ അകത്തേക്ക് കടുക്, പച്ചമുളക്, കറിവേപ്പില, കൊല്ലമുളക് ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ചരിച്ച് നല്ല തിന്നായിട്ട് അരിഞ്ഞ് വെച്ചിരുന്ന ബീൻസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മുളക് പൊടിയോ അങ്ങനെയോ ഒന്നും ചേർക്കുന്നില്ല. ഞാൻ ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഒരു ചെറിയ പിടി ബീൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ അവിയലിലുള്ള കഷ്ണമൊക്കെ റെഡിയായി. ഞാനപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് തൈര് ചേർക്കുന്നവരുണ്ട്. ഞാൻ തൈര് ചേർത്തും അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തൈര് ചേർക്കാം. നമുക്ക് ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയല്ല കേട്ടോ, സോറി, മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. ഒരു ചെറിയ പൂള് മാങ്ങയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയുടെ ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. മാങ്ങ ചേർത്ത് ഞാൻ ഇതുവരെ അവിയൽ വെച്ചിട്ടില്ല. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയത്ത് നമ്മുടെ ബീൻസൊക്കെ റെഡിയായി വന്ന് അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു 3-4 സ്പൂണോളം തേങ്ങ ഇട്ടൊന്ന് ചിക്കി മൂടി വെച്ചു. ആ സമയത്ത് അതൊന്ന് വാടട്ടെ. ഈ സമയത്ത് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു 2 കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ബീൻസിൻ്റെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബീൻസിൻ്റെ തോരൻ. എന്ന് പറഞ്ഞാൽ അവിയൽ മോശമെന്നല്ല പറഞ്ഞത്, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരുപാട് എരിവൊന്നുമില്ല. കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയതാണ്. ഈ സമയത്ത് നമ്മൾ തോരനോ അവിയലൊക്കെ ഉണ്ടാക്കിയെങ്കിൽ കൂടി നമുക്കൊരു ഒഴിച്ചുകറിയൊന്നും ഞാൻ ചെയ്തില്ല. അപ്പോൾ ഒഴിച്ചുകറിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പീച്ചിങ്ങയും തക്കാളിയും ചെമ്മീനും കൂടെ അരച്ചു കൂട്ടാനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ അരച്ചു കൂട്ടെന്നാണ് പറയണത്. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ആയിക്കോട്ടെ. അതിൻ്റെ അകത്തേക്ക് ഞാനൊരു പച്ചമുളകും കുറച്ച് എന്താ പറയണ ഉപ്പും ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടി ചേർത്തിട്ടൊന്ന് പറ്റിക്കാനായിട്ട്, ഇതെല്ലാം കൂടി ഒന്ന് പറ്റിച്ചെടുക്കാനായിട്ട് അടച്ചു വെച്ചു. ഈ സമയത്ത് ഞാനൊരു 2-3 കണ്ണിയാണ് കേട്ടോ. കണ്ണി എന്ന് പറയണ മീൻ നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ കണ്ണി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കണ്ണി മീൻ ഞാനിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വരഞ്ഞൊക്കെ വെച്ചിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഉപ്പും മുളകും മഞ്ഞളും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുവാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ അരച്ചു കൂട്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി 2 പച്ചമുളക്, ചെറിയ ഉള്ളി, കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് നല്ല ജീരകം വെച്ചെന്നാൽ ചെറിയ ജീരകം, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇത് ഈ സമയത്ത് നമ്മുടെ തക്കാളി ചെമ്മീനും ഒക്കെ വെന്തിരിപ്പുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ കുറവ് കൂടി ഉണ്ടായിരുന്നു, ആ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം. ആവശ്യത്തിനില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി ഏകദേശം ഇളക്കി വെച്ച് മൂടി നന്നായിട്ട് പറ്റി കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകത്തിനായി കിട്ടണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിന് താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് ഉലുവ, കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, കൊല്ലമുളക്
ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി മൂപ്പിച്ചെടുക്കുക. ഇതിൽ ഒരു നമ്മുടെ അരച്ചുകൂട്ടിനൊരു ഭംഗി കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഒന്ന് എണ്ണയിൽ മൂപ്പിച്ച് ചേർത്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൂടി ഒഴിച്ചു കൊടുക്കുക. അതേ പാനിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന മീനുകൾ പെരട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇടുന്ന എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മീൻ പെട്ടെന്നൊന്ന് മുരിഞ്ഞ് മറിച്ചെടുക്കാനായിട്ട് പറ്റും, അല്ലാതെ പൊടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മുടെ മീനൊക്കെ അതേ മറിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ഫുഡൊക്കെ റെഡിയായി സെറ്റായി. അപ്പോൾ ഇനി ഇത് കഴിക്കുക. ഇത്രയും എല്ലാ കറികളും റെഡിയായി. അരച്ചുകൂട്ട്, നമ്മുടെ തോരൻ, അവിയൽ, മീൻ പൊരിച്ചത്, സാമ്പാർ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം. പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. പുറത്ത് പോയി വന്നതിന് ശേഷം നമുക്ക് ഇനി 4 മണിക്കത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും വീട്ടിൽ നിൽക്കുന്ന മോളാണെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദപ്പൊടി ഞാനിപ്പോൾ ഇന്ന് പഴംപൊരി റെഡിയാക്കാമെന്ന് ഓർത്തു. അപ്പോൾ പാത്രത്തിലേക്ക് മൈദപ്പൊടി, ഒരു 2 ടീസ്പൂണോളം നമ്മുടെ അരിപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു ടേസ്റ്റിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര, കുറച്ച് എള്ള് കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമ്മളിപ്പോൾ പഞ്ചസാര ചേർക്കുന്നത് പഴത്തിന് മധുരമുള്ളത് കൊണ്ട് അതിൻ്റെ പുറമേയുള്ള കോട്ടിങ്ങിന് കൂടി ഇച്ചിരി മധുരം കിട്ടിയാലേ നമുക്ക് പഴംപൊരി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് വെള്ളമായാലും നമ്മുടെ പഴംപൊരിയിലൊന്നും ഇങ്ങനെ പിടിച്ചിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് വെള്ളം കോരി ഒഴിക്കരുത്. ഒരു കുറുക്കു പരുവത്തിൽ നമ്മൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ഏത്തപ്പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് 3ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ഇപ്പം നിങ്ങൾ വെളിച്ചെണ്ണയാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞങ്ങളുടെ സൺഫ്ലവർ ഓയിലാണ്. കൊളസ്ട്രോളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഞങ്ങൾ സൺഫ്ലവർ ഓയിലിൽ എന്തും വറുത്തെടുക്കുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് മുക്കി ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പം മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ ഇട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സൂക്ഷിച്ച് മറിച്ചൊക്കെ ഇട്ട് എടുക്കണം. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് നമ്മുടെ പഴംപൊരി. ഇപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഈ സമയത്ത് തന്നെ ഞാൻ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പഴംപൊരിയും ചായയൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഒരു ഞായറാഴ്ച ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.